രണ്ടുപേർ മാത്രം പോയി വിവാഹം കഴിച്ചുകൊണ്ട് വന്നാൽ അത് അംഗീകരിക്കാനാവില്ല. അങ്ങനെയുള്ളവരെ ചവിട്ടി പുറത്താക്കും. ആ പാരമ്പര്യമാണ് ജെ ഡി എഫിനുള്ളത്. അതുകൊണ്ട് തന്നെ ദേവഗൌഡയെയും മകൻ കുമാരസ്വാമിയെയും ചവിട്ടി പുറത്താക്കുന്നു ഞങ്ങൾ. പറഞ്ഞത് ജെ ഡി എഫിന്റെ അധ്യക്ഷൻ സി എം ഇബ്രാഹിം. ജെ ഡി എഫിന് കർണാടകയിൽ ഒരുപാട് സ്വാധീനം ഉണ്ടാക്കി കൊടുത്തതിൽ പ്രമുഖ പങ്കുവഹിച്ച നേതാവ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ദേവഗൌഡയും മകനും പുറത്ത്, തങ്ങളെ അറിയിക്കാതെയാണ് ഇവർ പോയി ബി ജെ പി ബാന്ധവം ഉണ്ടാക്കിയത്. ബി ജെ പിയിൽ തൊട്ടാൽ നാറും, അതുകൊണ്ട് തന്നെ ആ നാറ്റം ഞങ്ങൾക്ക് താല്പര്യമില്ല. അച്ഛനും മകനും ചുമന്നുകൊണ്ട് നടക്കട്ടെ, നാറിയമ്മനെ ചുമന്നാൽ ചുമന്നവനും നാറും. ഇതൊക്കെയാണ് ജെ ഡി എഫ് അധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയുടെ സ്വഭാവമനുസരിച്ച് പാർട്ടിയുടെ പരമോന്നത അധികാരി അധ്യക്ഷനാണ്. ജെ ഡി എഫിന്റെ പരമോന്നത അധികാരി സി എം ഇബ്രാഹിമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നു, അച്ഛനെയും മകനെയും ഉൾക്കൊള്ളാൻ പറ്റില്ല, അച്ഛനും മകനും കാണിച്ച ചെറ്റത്തരത്തിന് ജെ ഡി എഫ് വഴങ്ങില്ല. അതുകൊണ്ട് തന്നെ അച്ഛനെയും മകനെയും പുറത്താക്കാൻ സി എം ഇബ്രാഹിം തീരുമാനിച്ചിരിക്കുന്നു. അച്ഛനും മകനും കൂടെ പോയി, നമ്മുടെ ഗൌഡയും കുമാരസ്വാമിയും കൂടെ പോയി ബി ജെ പി ബാന്ധവം ഉണ്ടാക്കിയപ്പോൾ ജെ ഡി എഫിലെ പ്രമുഖ നേതാക്കളെല്ലാം കോൺഗ്രസിലേക്ക് പോയി. മാത്രമല്ല, പിന്നീടാണ് സി എം ഇബ്രാഹിം രംഗത്തിറങ്ങുകയും ജെ ഡി എഫിൽ നിന്ന് അച്ഛനെയും മകനെയും ആട്ടിപ്പുറത്താക്കുകയും ചെയ്തത്. ഇതോടെ ആരും പിൻബലമില്ലാതെ നിൽക്കുകയാണ് അച്ഛനും മകനും, അധികാരത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്ന അച്ഛനും മകനും. ദേവഗൌഡയും നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയും അതേ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഒന്നും താൻ അറിഞ്ഞിട്ടില്ലെന്ന്, തന്നെ അറിയിച്ചിട്ടില്ലെന്ന് സി എം ഇബ്രാഹിം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവർ കാണിക്കുന്ന തോന്നിവാസത്തിന് ജെ ഡി എഫ് കൂട്ടു നിൽക്കില്ല. യഥാർത്ഥ ജെ ഡി എഫ് ഞങ്ങളാണ്, പുറത്തു പോകുന്നവർ പുറത്താണ്, ഇതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സി എം ഇബ്രാഹിം. എന്തായാലും ജെ ഡി എഫ് അധ്യക്ഷന്റെ വാക്കുകൾ വലിയ തരംഗമായി കർണാടകയിൽ മാറിയിരിക്കുന്നു. അച്ഛനെയും മകനെയും ആട്ടിപ്പുറത്താക്കിക്കൊണ്ട് ജെ ഡി എഫ് അതേപടി നിലനിർത്താൻ സി എം ഇബ്രാഹിം തീരുമാനിച്ചിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എഫിന് കുറെയൊക്കെ കിട്ടി, അതുകൊണ്ടാണ് അല്പം എം എൽ എമാരെ ഉണ്ടാക്കാൻ സാധിച്ചത്. എന്നാൽ ഇപ്പോൾ ആകെ മൊത്തം കുഴപ്പത്തിലാണ് ജെ ഡി എഫ്. അച്ഛനും മകനും കൂടെ അധികാര ആസക്തി കൊണ്ട് ബി ജെ പി ലാവണത്തിലേക്ക് ചേക്കേറിയപ്പോൾ പല നേതാക്കളും അച്ഛനെയും മകനെയും ആട്ടിപ്പുറത്താക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ ആട്ടിപ്പുറത്താക്കൽ ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. ജെ ഡി എഫ് അധ്യക്ഷൻ തന്നെ ആട്ടിപ്പുറത്താക്കിയ വിവരം അറിയിച്ചിരിക്കുന്നു. കേരളത്തിലെ ജെ ഡി എഫും അച്ഛനും മകനും എതിരാണ്. അച്ഛനും മകനും ഒരു സംസ്ഥാനത്തും സ്വാധീനമില്ല. കർണാടകത്തിൽ ഇനി അച്ഛനും മകനും വെറും കൃമികൾ മാത്രമാണ്, വെറും കീടങ്ങൾ മാത്രമാണ്. അത്രയ്ക്ക് ജനം വെറുത്തു കഴിഞ്ഞു ഇവരെ. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു നേതാവായി മാറിക്കഴിഞ്ഞു മുൻ പ്രധാനമന്ത്രി കൂടിയായ ദേവഗൌഡ എന്നതും ശ്രദ്ധേയം. ഒരു കാലത്ത് അദ്ദേഹം നിഷ്കളങ്ക രാഷ്ട്രീയത്തിന്റെ പ്രതിരൂപമായിരുന്നു. ഒരു കാലത്ത് അദ്ദേഹം കർഷക സമൂഹത്തിന്റെ പ്രതിരൂപമായിരുന്നു. അങ്ങനെയുള്ള സോഷ്യലിസ്റ്റ് നേതാവാണ് പിന്നീട് മതവർഗീയതയ്ക്ക് കൈകൊടുക്കുകയും അധികാരത്തിന് വേണ്ടി മതവർഗീയ ശക്തികളുമായി കൂട്ടുകൂടുകയും ചെയ്തത്. ബി ജെ പിയുമായി പലതവണ ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട് അച്ഛൻ മകനും. അങ്ങനെ ബാന്ധവമുണ്ടാക്കിയ പാരമ്പര്യമുള്ള അച്ഛനെയും മകനെയും ഇനി കൂടുതൽ കാലം ജെ ഡി എഫിൽ വെച്ചുകൊണ്ടിരുന്നാൽ ആപത്താണ് എന്ന് സി എം ഇബ്രാഹിം പറഞ്ഞിരിക്കുന്നു. മറ്റൊന്നുകൂടി അദ്ദേഹം പറയുന്നു, ദേവഗൌഡയും കുമാരസ്വാമിയും അല്ല പാർട്ടി. പാർട്ടി എന്നാൽ വലുതാണ്, അതിലും വലുതാണ്, അതിലും കൂടുതൽ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അച്ഛനെയും മകനെയും അംഗീകരിക്കാൻ തങ്ങൾക്ക് ആവില്ല. ഇതാണ് ജെ ഡി എഫ് അധ്യക്ഷൻ പറഞ്ഞു വെച്ചത്. ഇതോടെ കർണാടകത്തിൽ പെരുവഴി അമ്പലത്തിൽ ഇരിക്കുകയാണ് ദേവഗൌഡയും മകൻ എച്ച് ഡി കുമാരസ്വാമിയും.